അരി, പയർവർഗ്ഗം മുതൽ എല്ലാം വീടുകളിലേക്ക് മടങ്ങിപ്പോകുന്നവർക്ക് ആശ്വാസവുമായി എത്തുകയാണ് കോഴിക്കോട്ടെ യുവ കൂട്ടായ്മയായ റൈസപ്പ് എന്ന സംഘടന. 5 ടണ്ണോളം സാധനങ്ങളാണ് വിവിധ ഇടങ്ങളിൽ നിന്നായി സമാഹരിച്ചത്. വയനാട്, തൃശൂർ, പറവൂർ തുടങ്ങിയ പ്രദേശങ്ങളിൽ കഴിഞ്ഞ ദിവസങ്ങളിലായി എത്തിച്ചു കഴിഞ്ഞു. ഇനി ഇടുക്കിയിലേക്കാണ് അടുത്ത കണ്ടെയ്നർ. അർഹരായിട്ടുള്ള ആളുകളിലേക്ക് നേരിട്ട് എത്തണമെന്നുള്ള ഉറപ്പ് നമുക്കുള്ളതിൻ്റെ ഭാഗമായിട്ടാണ് ഞങ്ങൾ രണ്ടുപേരും കൂടെ ചേർന്നിട്ടാണ്, സഞ്ജയികയും റൈസപ്പും കൂടെ ചേർന്നിട്ട് ഇടുക്കിയിലേക്ക് ഇന്ന് വണ്ടി പോവുകയാണ്. ഇടുക്കിയിൽ വലിയ ദുരിതം അനുഭവിക്കുന്ന ആളുകളുണ്ട്. കാര്യം റോഡുകളൊക്കെ വലിയ പ്രശ്നങ്ങളായതുകൊണ്ട് തന്നെ അവിടേക്ക് പലപ്പോഴും എത്തിപ്പെടാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഇനിയുള്ള ദിവസങ്ങളിൽ വീടുകളിലേക്ക് പോകുന്ന ആളുകൾക്ക് വേണ്ടിയിട്ടുള്ള സാധനങ്ങളാണ് നമ്മളിന്ന് ഇവിടുന്ന് കയറ്റിയിട്ടുള്ളത്. അതിൽ കൊയിലാണ്ടി കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന സഞ്ജയിക എന്ന കൂട്ടായ്മയുമായി ചേർന്നാണ് അവശ്യ സാധനങ്ങൾ ശേഖരിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ഒരാഴ്ചയായി ദുരന്തബാധിതരെ സഹായിക്കാൻ മാത്രമായി തങ്ങളുടെ ദിവസങ്ങൾ നീക്കിവെച്ചിരിക്കുകയാണ് ഈ യുവാക്കൾ. ന്യൂസ് ബ്യൂറോ, കോഴിക്കോട്.